ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് കുത്തി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് 1.5 കിലോ സെല്ല റൈസാണ് ഉപയോഗിക്കുന്നത്. ഇത് കുക്ക് ചെയ്യുന്നതിന് അരമണിക്കൂർ മുന്നേ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇനി ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ വലിയ ജീരകം, 3 ടീസ്പൂൺ മന്തി മസാല, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, 2 ചിക്കൻ മാഗി ക്യൂബ് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കാം. ഇത് 2 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ശേഷം ചിക്കൻ വേവിച്ചെടുക്കണം. ആവിയിലാണ് ചിക്കൻ വേവിക്കുന്നത്. ചോറെല്ലാം വാർക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ചിക്കന് 3 മണിക്കൂറായിട്ടുണ്ട് മസാല തേച്ചിട്ട്. ഇനി ഇതുപോലെ ഒരു ചെമ്പിൻ്റെ മുകളിലാണ് ഈ പാത്രം വെച്ച് കൊടുക്കുന്നത്. ചെമ്പിൽ 4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് മസാല തേച്ച എല്ലാ ചിക്കൻ്റെ പീസും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. 25 മിനിറ്റ് ആകുമ്പോഴത്തേക്കും എന്തായാലും വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ, മന്തി മസാല, ബേ ലീഫ്, കുരുമുളക്, ഉണക്ക നാരങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്കായ. ഇനി ചിക്കനൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കൃത്യം ഒരു 25 മിനിറ്റ് ആയപ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെയുള്ള വെള്ളത്തിൽ തന്നെയാണ് റൈസ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് മാറ്റി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പാത്രം വെച്ച് കൊടുക്കാം. ഇത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 4 കഷ്ണം പട്ട, 8 ഏലക്കായ്, 10 ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നതിന് ശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള 4 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടി വന്നതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം 5 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മസാല കരിയാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ 1.5 കിലോ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഈ വെള്ളം ഒഴിക്കുന്ന കപ്പിന് 2 കപ്പാണുള്ളത്. 1 കപ്പ് റൈസിന് 2 കപ്പ് വെള്ളം മതി. പക്ഷേ ഇത് സെല്ല റൈസ് ആയതുകൊണ്ട് ഞാൻ 2 കപ്പ് റൈസിന് 4.25 കപ്പ് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം അധികം വെക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് വേണം പച്ചമുളക് ഇട്ട് കൊടുക്കാൻ. 6 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉണക്ക നാരങ്ങയും ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് നേരത്തെ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഒന്ന് 2 സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കന് നന്നായിട്ട് വെന്ത് കിട്ടിയതാണ് നേരത്തെ. ഇങ്ങനെ ചെയ്താൽ ചിക്കൻ ഒന്നും കൂടെ ടേസ്റ്റും ഉണ്ടാവും കഴിക്കാൻ. റൈസിൻ്റെ മുകളിൽ വെക്കുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും കൂടെ 2 സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. 1.5 കിലോ സെല്ല റൈസാണ്. അരമണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് വീണ്ടും ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ റൈസ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ 10 മിനിറ്റിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് ഒരു ചാർക്കോള് കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം. മന്തിയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്മോക്കിംഗ് സ്മെല്ല്. അപ്പോൾ നന്നായിട്ട് കനലായതിന് ശേഷം ചാർക്കോളിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് റൈസിൻ്റെ മുകളിലേക്ക് വെക്കാം. എനിക്കിതിൻ്റെ മണം അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് ഒരു പീസേ വെച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ ചിക്കൻ്റെ പീസും വെച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ടത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ചിക്കൻ്റെ എല്ലാ പീസും വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ്റെ എല്ലാ പീസും വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ റൈസെല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ ബൈ.